കള്ളിയങ്കാട്ടു നീലി 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കാർവോണിയമ്മ എന്ന ദേവദാസിയുടെ മകളായിരുന്നു അല്ലി. അതിസുന്ദരിയായ അല്ലിയെ ക്ഷേത്ര പുരോഹിതനായ നമ്പി വിവാഹം കഴിക്കുന്നു. ദുഷ്ടനായ നമ്പിയുടെ കഥകൾ മനസ്സിലാക്കിയ കാർവോണി അവനെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. നമ്പിയോടുള്ള സ്നേഹം കൊണ്ട് അല്ലി അവനോടൊപ്പം പോകുന്നു. അവളപ്പോൾ ഗർഭിണിയായിരുന്നു. എന്നാൽ കള്ളിയങ്കാട്ട് എന്ന സ്ഥലത്ത് വെച്ച് അല്ലി ക്ഷീണം കാരണം നമ്പിയുടെ മടിയിൽ കിടന്നുറങ്ങുന്നു. ഉറങ്ങിക്കിടന്ന അവളെ അവൻ കൊലപ്പെടുത്തുന്നു. പിന്നീട് ചോള രാജാവിൻ്റെ മകളായി അവൾ പുനർജനിക്കുന്നു. നീലി എന്നായിരുന്നു അവളുടെ പേര്. അവൾക്ക് നീലൻ എന്നൊരു സഹോദരൻ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ അവർ വിചിത്രമായ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. കന്നുകാലികളുടെ ചുടുചോര കുടിച്ച് അവർ മൃഗീയഭാവം പ്രകടിപ്പിച്ചു. ഇതറിഞ്ഞ് ചോള രാജാവ് അവരെ ഉപേക്ഷിച്ചു. പിന്നീട് അവൾ വേട്ടയാടിയത് മൃഗങ്ങൾക്ക് പകരം മനുഷ്യരെയായിരുന്നു. അങ്ങനെ അവൾ പഞ്ചമൻ കാടിൻ്റെ പേടി സ്വപ്നമായി മാറി. പിന്നീട് തൻ്റെ ഭർത്താവായ നമ്പിയുടെ പുനർജന്മമായ അനന്തനെ കണ്ടെത്തി കൊന്ന് അവൾ അവളുടെ പ്രതികാരം പൂർത്തിയാക്കി. തമിഴ്നാട്ടിൽ നാഗർകോവിലുള്ള പ്രശസ്തമായൊരു കഥയാണിത്. ഈ നീലിയാണ് പിന്നീട് കള്ളിയങ്കാട്ട് നീലി എന്ന പേരിൽ കുപ്രസിദ്ധി ആർജിച്ചത്.